ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. You know just what you do to me. Play my emotions like a pair of puppet strings. ഏമ്പക്കമുണ്ടാകുന്നത് എന്തുകൊണ്ട്? നല്ലൊരു ഊണ് കഴിഞ്ഞാൽ ഒരു ഏമ്പക്കം തീർച്ചയായും പ്രതീക്ഷിക്കാം. ഇതെന്തുകൊണ്ടാണെന്നോ? നാം കഴിക്കുന്ന ആഹാരം അന്നനാളത്തിലൂടെയാണല്ലോ ആമാശയത്തിൽ എത്തുന്നത്. നാം കഴിക്കുമ്പോൾ ആഹാരത്തോടൊപ്പം കുറേ വായുവും ആമാശയത്തിൽ എത്തുന്നു. അതേപോലെ തന്നെ വെള്ളം കുടിക്കുമ്പോഴും ഇത് സംഭവിക്കും. കൂടുതൽ ആഹാരം കഴിച്ചാൽ അതിനനുസരിച്ച് കൂടുതൽ വായു ആമാശയം ശേഖരിക്കുന്നു. ആഹാരം കൂടുതൽ ചെല്ലുന്തോറും ആമാശയം നിറയുകയും വായുവിന് നിൽക്കാൻ ഇടം തീരെ കുറയുകയും ചെയ്യുന്നു. കൂടാതെ ദഹനപ്രക്രിയയിൽ നിന്ന് ഉണ്ടാകുന്ന വാതകങ്ങളും വായുവും ചേർന്ന മിശ്രിതം ആമാശയത്തിന്റെ ഒരു ചെറിയ ഭാഗത്തേക്ക് തള്ളപ്പെടുന്നു. അന്നനാളവും ആമാശയവും തമ്മിൽ ചേരുന്ന ഭാഗം സാധാരണ നിലയിൽ അടഞ്ഞിരിക്കുന്നതിനാൽ ആമാശയത്തിൽ സംഭരിക്കുന്ന വാതകങ്ങൾക്ക് പുറത്തേക്ക് രക്ഷപ്പെടുവാൻ സാധ്യമല്ല. എന്നാൽ ആമാശയത്തിൽ സംഭരിക്കുന്ന വാതകങ്ങളുടെ മർദ്ദം വളരെ കൂടുമ്പോൾ അന്നനാളത്തിലേക്കുള്ള വാതിൽ തള്ളി തുറക്കുന്നു. വാതകങ്ങളുടെ തള്ളിച്ച കാരണം അന്നനാളത്തിന്റെ മേൽഭാഗവും തുറക്കുന്നു. വാതകങ്ങൾ ശക്തിയോടെ വായിലൂടെ പുറത്തേക്ക് വരുന്നു. ഇതാണ് ഏമ്പക്കം എന്ന പ്രതിഭാസം. സദ്യയോട് നിങ്ങൾ നീതി കാട്ടിയിട്ടുണ്ടെങ്കിൽ ഏമ്പക്കം ഏതാണ്ട് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ ഏമ്പക്കം വയറ് നന്നായി നിറഞ്ഞതിന്റെ ലക്ഷണമായി കണക്കാക്കുന്നു. അമ്മമാർ കുട്ടികൾക്ക് പാൽകൂട്ടിയ ശേഷം അവരെ ചുമലിൽ കിടത്തി സാവധാനം തട്ടുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആമാശയത്തിൽ കുടുങ്ങിയ വാതകങ്ങൾ പുറത്തു കളയാനുള്ള വിദ്യയാണിത്. അല്ലെങ്കിൽ കുട്ടികൾ അസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുന്നത് കാണാം.